Hi friends, welcome to Angel Vibes. ഇന്ന് നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് 2 വലിയ പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്. ഇത് 15 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചതാണ്. നമ്മൾ നന്നായി സ്ക്വയർ ആയിട്ട് കട്ട് ചെയ്തെടുക്കണം. രണ്ട് സൈഡും കട്ട് ചെയ്തതിനു ശേഷം നല്ല സ്ക്വയർ ആയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. നല്ല നീളത്തിൽ കട്ട് ചെയ്യാം. ഇതുപോലെ കട്ട് ചെയ്തതിനു ശേഷം നമുക്കൊരു പാത്രത്തിൽ തണുത്ത വെള്ളം എടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്യണം. നമുക്ക് ഈ പൊട്ടാറ്റോ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒരു 15 മിനിറ്റ് അതിന് ശേഷം നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്ത് മാറ്റണം. ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് വരും. പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് പാൻ വെച്ച് നന്നായിട്ട് വെള്ളം ചൂടാക്കണം. ഇതുപോലെ നമ്മൾ തിരിച്ച് വരുമ്പോൾ നമ്മൾ കഴുകിയെടുത്ത പൊട്ടാറ്റോ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. 5 മിനിറ്റ് നമുക്കിത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. 5 മിനിറ്റ് മാത്രമേ നമ്മളിത് കുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നന്നായിട്ട് 5 മിനിറ്റ് വരെ നന്നായിട്ട് കുക്ക് ചെയ്യണം. നമ്മളിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി നമുക്കിതിലെ വെള്ളം ഡ്രൈ ആകാൻ നമ്മളൊരു തുണിയിലേക്ക് മാറ്റണം. ഇതുപോലെ ഇട്ട് വയ്ക്കാം. ഇതിൽ വെള്ളമെല്ലാം പോയതിനു ശേഷം ഡ്രൈ ആയതിനു ശേഷം നമുക്ക് പാൻ വെച്ച് ഓയിൽ ഒഴിച്ച് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് വേവിച്ചത് കാരണം ഇത് നമുക്ക് പെട്ടെന്ന് കുക്കാവും. അധികം സമയം വേണ്ട, പെട്ടെന്ന് കുക്കായെടുക്കും. ഇത് പുറത്ത് മാറ്റാം. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിന് നമുക്ക് വേണ്ടതൊരു മസാലയാണ്. ഞാൻ 1/2 ടേബിൾ സ്പൂൺ ചാറ്റ് മസാല ആഡ് ചെയ്യുന്നുണ്ട്. 1/4 ടേബിൾ സ്പൂൺ ഉപ്പ് ആഡ് ചെയ്തു. പിന്നെ 1/4 സ്പൂൺ മുളക് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ മിക്സ് നമ്മൾ വറുത്ത് വെച്ച പൊട്ടാറ്റോയിലേക്ക് ആഡ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്യാം. നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. ഇതുപോലെ നന്നായി ക്രിസ്പിയായി ഇതുപോലെ നന്നായി ചെയ്യുമ്പോൾ നന്നായിട്ട് പൊട്ടി മുറിഞ്ഞ് വരും. നന്നായിട്ട് ക്രിസ്പിയായി വന്നൊരു സൗണ്ടോടുകൂടെ ഇതുപോലെ ക്രിസ്പിയായി കിട്ടും. വളരെ ഈസിയാണ് ഇത് വീട്ടിൽ ഉണ്ടാക്കാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ വീട്ടിലേക്ക് മാറ്റാം. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.